മഴയ്ക്കും മൺസൂണിനും മുന്നേ, രാജാക്കന്മാർക്കും പടനായകന്മാർക്കും മുന്നേ, കാക്കയ്ക്കും കമ്മ്യൂണിസത്തിനും മുന്നേ, കണ്ണെത്താത്ത ദൂരത്തേക്ക് ആഴക്കടൽ അലയടിച്ചിരുന്ന കാലം. ഋഷിപുങ്കവൻ്റെ മനോബലവും യോദ്ധാവിൻ്റെ കൈക്കരുത്തുമായി വന്ന സാക്ഷാൽ പരശുരാമൻ്റെ മഴുവിനു മുന്നിൽ മഹാസമുദ്രം തല കുമ്പിട്ട് മാറി നിൽക്കവേ മണ്ണ് തെളിഞ്ഞു വന്നു. വടക്കു സഹ്യൻ്റെ തണലിൽ തുടങ്ങി ഇങ്ങു തെക്ക് സമുദ്രം ചുറ്റി കാക്കുന്നിടത്ത് എത്തി നിൽക്കുന്ന ദൈവത്തിൻ്റെ സ്വന്തം നാട് കേരളം. കടലിനോട് പറഞ്ഞു വാങ്ങിയ, പുഴകൾ കൊണ്ട് കടഞ്ഞെടുത്ത ആ ഹരിതഭൂമി, മഴ കൊണ്ട് മുറ്റവും മനസ്സും നിറയ്ക്കുന്ന നമ്മുടെ സ്വന്തം മലയാള നാട്. ഈ നാടിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. അതിൽ ചിലതുമായാണ് ഞങ്ങൾ ഇന്ന് വരുന്നത്. പറഞ്ഞു പഴകിയതും പാടിപ്പതിഞ്ഞതുമായ ചിലതിനെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട്, മറന്നു തുടങ്ങിയ പലതിനെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട്. ഇതു കേരളത്തിൻ്റെ ചരിത്രമല്ല, പല കാലഘട്ടങ്ങളാണ്, കാൽപ്പനികതകളാണ്. പ്രണയവും അടിച്ചമർത്തലും നിരാശയും ദുരന്തവും പ്രതീക്ഷയും എല്ലാം ചേർത്ത് തുന്നിയെടുക്കാൻ ആ വഴിയെ എപ്പോഴൊക്കെയോ നടന്നു പോയവരോട് കൂടെ ഒന്ന് നടന്നു നോക്കുക. ഒരു ചെറിയ ശ്രമം. ചേര സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന കേരളത്തിൻ്റെ കഥയെടുത്താൽ ഏറെ പുറകിലേക്ക് പോകുമ്പോഴും രാജവാഴ്ചയെക്കുറിച്ചറിയാം. ശിലാലിഖിതങ്ങളും ചേപ്പേടുകളും പാണൻ പാട്ടുകളും വരെ പാടിപ്പുകഴ്ത്തുന്ന രാജഭരണകാലം. ഈ കഥ തുടങ്ങുന്നതും ഒരു രാജാങ്കണത്തിൽ നിന്നാണ്. പ്രണയവും സംഗീതവും അധികാരവും അതിൻ്റെ നിബന്ധനകളും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു കൊട്ടാരമുറ്റം. കൊല്ലവർഷം 988 മേടം 5 ശ്രീ രാജരാജവർമ്മ വലിയ കോയി തമ്പുരാനും റാണി ഗൗരി ലക്ഷ്മിബായിക്കും ഒരുണ്ണി പിറന്നു. അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ കേൾവി കേട്ട നാട് മുഴുവൻ ഉറ്റുനോക്കിയ ഗർഭശ്രീമാന്റെ രാജപിറവിയെ താലോലിക്കുവാൻ ഇരൈമൻ തമ്പി ഈണമിട്ട ഓമനത്തിങ്കൾ കിടാവോ ഇന്നും മലയാളിക്കേറെ പ്രിയപ്പെട്ട താരാട്ടുപാട്ടാണ്. രാജഭരണത്തോടൊപ്പം കലയും സംഗീതവും ചേർത്തു പിടിച്ച സ്വാതി തിരുനാളിൻ്റെ കൊട്ടാരത്തിലേക്ക് ഭാരതമൊട്ടുക്കു നിന്നും കലാകാരന്മാരും വിദ്വാൻമാരും വിദുഷികളും വന്നു ചേർന്നുകൊണ്ടിരുന്നു. കൊട്ടാരം ഒരു അപൂർവ കലാസംഗീതമായി മാറി. അതിനിടയിൽ എപ്പോഴോ പട്ടുടുത്ത് നൃത്തച്ചുവടുകളുമായി ആ രാജാങ്കണത്തിലേക്ക് കടന്നുവന്ന സുഗന്ധവല്ലി എന്ന പെൺകുട്ടി സ്വാതി തിരുനാളിൻ്റെ മനസ്സിലൊരു പ്രണയ കാവ്യം എഴുതി ചേർത്തു. കൊട്ടാര സദസ്സ് സംഗീതവും നൃത്തവും ഇടകലർന്ന് പ്രണയനിർഭരമായി. കലയോടുള്ള അഗാധമായ അഭിനിവേശത്തിൽ ഉടലെടുത്ത ആ ബന്ധം കൊട്ടാര സായാഹ്നങ്ങളെ സംഗീത സാന്ദ്രമാക്കി. കണ്ണുകൾ കൊണ്ട് കഥകൾ പറഞ്ഞ് രാജഹൃദയം ഈണം തേടി ആ നർത്തകിയെ ചുറ്റി നടന്നു. കാന്തനോടു ചെന്നു മെല്ലെ കിളിമൊഴി ശുചമിഹവന. കാന്തനോടു ചെന്നു മെല്ലെ കിളിമൊഴി ശുചമിഹവന.
ജലധീലണയുന്നു മലയമാരുതമേറ്റു മമ മനമതിതരാമ്പത വിവശമായി സഖീയലർശര പരിതാപം ചൊൽവതിന്നലിവേണി പടിബാലേ ബാലേ ബാലേ ബാലേ. പക്ഷേ രാജപദവിക്ക് കെട്ടുപാടുകളും നിബന്ധനകളുമുണ്ട്. കൊട്ടാരത്തിൻ്റെ അകത്തളങ്ങളിൽ ഈ ബന്ധം ചർച്ചാ വിഷയമാവാൻ അധിക സമയമെടുത്തില്ല എന്നെടുത്തു പറയേണ്ടതില്ലല്ലോ. ഉത്തരവാദിത്വങ്ങളുടെ ചങ്ങലക്കെട്ടുകൾ പിണഞ്ഞുകൂടുമ്പോൾ ചില ബന്ധങ്ങൾ അറുത്ത് കളയപ്പെടും. രാജസിംഹാസനത്തിലിരിക്കുന്നവന് സ്വകാര്യ താൽപ്പര്യങ്ങളെക്കാൾ പ്രജകളുടെ ഭാവി തന്നെ പ്രധാനം. തിരഞ്ഞെടുക്കേണ്ട നിമിഷത്തിൽ മഹാരാജാവ് കിരീടത്തിൻ്റെ ഭാരം തിരിച്ചറിഞ്ഞു. പിന്തിരിഞ്ഞു നോക്കാൻ കഴിയാതെ സ്വാതി തിരുനാൾ രാജസിംഹാസനത്തിൻ്റെ ബന്ധനത്തിലേക്ക് സ്വയം സമർപ്പിച്ചു. രാജമന്ദിരത്തിൻ്റെ പ്രൗഢിയിൽ നിന്ന് സുഗന്ധവല്ലി മറുവാക്കുപോലും ഉരിയാടാനാവാതെ മറവിയുടെ നിഴലിൽ എവിടെയോ മറഞ്ഞുപോയി. ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേറ്റ മുറിവുണക്കാൻ മഹാരാജാവ് സംഗീതത്തിൽ അഭയം പ്രാപിച്ചു. വിരഹവേദനയിൽ പിറന്ന ഈണങ്ങളിലെല്ലാം സുഗന്ധവല്ലിയോടുള്ള പ്രണയം നിറഞ്ഞു നിന്നു. അവയോരോന്നും അതിമനോഹരങ്ങളായ കൃതികളായി. കേരള സംഗീതത്തിൻ്റെ സുവർണ കാലഘട്ടമായി സ്വാതിയുടെ നാളുകൾ മാറി. ഹൃദയവ്യഥയിൽ അതിവേഗം ഉരുകിത്തീർന്നെങ്കിലും സ്വാതി തിരുനാൾ കൃതികൾ സംഗീത ലോകത്തിന് ഇന്നും ഏറെ പ്രിയപ്പെട്ടവ തന്നെ. ഇന്നും കേരള സംഗീത ചരിത്രത്തിലെ രാജപദവിക്ക് മുൻപന്തിയിൽ നിൽക്കാൻ പ്രധാനി തന്നെ സ്വാതി തിരുനാൾ. പാടിപ്പതിഞ്ഞ രാജകഥകളുടെ പ്രൗഢിയുടെയും പ്രതാപത്തിൻ്റെയും കാലഘട്ടം കടന്ന് നമുക്ക് നടക്കാം. ഹരിതവർണ്ണമാർന്ന കേരള ഭൂവിൽ ചോരയുടെ ചെഞ്ചുവപ്പ് പടർന്ന കാലം, അടിച്ചമർത്തപ്പെട്ടവന്റെ ശബ്ദമുയർന്നു തുടങ്ങിയ കാലം, പണവും ജാതി മേൽക്കോയ്മയുമുള്ളവന്റെ അധികാര സ്വരത്തിനു മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നവർ ചാട്ടവാറടിക്കു നേരെ തീയായി അലറിയ കാലം. സ്വതന്ത്ര ഇന്ത്യ എന്ന സ്വപ്നം കണ്ടു തുടങ്ങിയിരുന്ന ഒരു ജനത ജന്മിത്വവും മുതലാളിത്തവും ചൂഷണം ചെയ്ത് ചവിട്ടിത്താഴ്ത്തുവാൻ ശ്രമിക്കുന്തോറും ആർത്തലച്ചു തുടങ്ങിയ വിപ്ലവ വീര്യത്തിന്റെ ബാക്കി പത്രങ്ങളാണ് പുന്നപ്ര വയലാർ സമരങ്ങൾ. അധികാരഗർഭനും ജാതി വ്യവസ്ഥകൾക്കുമെതിരെ ഉയർന്നു പൊങ്ങിയ ആക്രോശങ്ങൾ നാടൊട്ടുക്കും നടന്ന സായുധ പോരാട്ടങ്ങളിലും രക്തച്ചൊരിച്ചിലുമാണ് ചെന്ന് അവസാനിച്ചത്. നൂറ്റാണ്ടുകളായി കൊടികെട്ടി നിന്ന അസമത്വത്തിനെതിരെ ചെങ്കടി ഉയർന്നപ്പോൾ മേധാവിത്വകരങ്ങൾ നടുങ്ങിപ്പോയി. കർഷകനും കയർ പിരിക്കുന്നവനും മത്സ്യത്തൊഴിലാളിയും ഒത്തൊരുമിച്ച് സമരകാഹളം മുഴക്കി അണിനിരന്നതോടെ രാജഭരണകൂടത്തിന്റെ കോട്ടയ്ക്കുള്ളിൽ ഭയം നിഴലിച്ചു. സാധ്യമായ മാർഗങ്ങളൊക്കെ ഉപയോഗിച്ച് കലാപങ്ങളെ കെട്ടണയ്ക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഉയർന്നു വരുന്ന മുദ്രാവാക്യ വിളികളെ ചവിട്ടിയരച്ചും പ്രതിഷേധ ശബ്ദങ്ങളുടെ കഴുത്തറുത്തും അധികാരവർഗം സമരത്തിന്റെ തീ അണയ്ക്കുവാൻ നോക്കി. പക്ഷേ ചോര കൊണ്ട് നിറം കൊടുത്ത ചെങ്കൊടിക്ക് മുന്നിൽ ഭയത്തിനെന്ത് സ്ഥാനം? അയ്യോ അയ്യോ മോനെ, പോകണ്ട, അമ്മയ്ക്ക് പേടിയാകുന്നു. അമ്മ പോകരുതെന്നല്ലേ പറഞ്ഞത്?
തൊഴിലാളി ഐക്യം സിന്ദാബാദ്, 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 തൊഴിലാളി ഐക്യം സിന്ദാബാദ്. അടിച്ചമർത്തും തോറും ഉയർന്നു വരുന്ന ആശയത്തിന്റെ തീപ്പന്തങ്ങളെ ഭരണകൂടം വെടിയുണ്ടകളെ കൊണ്ട് നേരിട്ടു. പ്രതിരോധിക്കാൻ ശ്രമിച്ചവരിൽ പൊലിഞ്ഞു പോയത് ആയിരക്കണക്കിന് ജീവനുകളെന്ന് അനൗദ്യോഗിക കണക്കുകൾ രേഖപ്പെടുത്തുന്നു. വ്യവസ്ഥാപിത രീതികളോട് രക്തസാക്ഷിത്വം കൊണ്ടുള്ള ഗർജനമായിരുന്നു കേരള ചരിത്രത്തിന്റെ ഏടുകളിൽ ചുവന്ന മഷി കൊണ്ട് എഴുതി ചേർക്കപ്പെട്ട പുന്നപ്ര വയലാർ സമരം. ഭീകരഭൂതമതേ കാതം നീറ്റണു തീയത് നീട്ടിടുകാതരമേ കരിയേറിയ പൂമ്പുനമുള്ളിലു നീറണ കേളികളാടിയവൻ കരിവേലകൾ കുത്തിയ നെഞ്ചിലെ മുറിവില് നീറ്റണു കാലനവൻ കരിയമ്പിനും അമ്പരമമ്പിളിമേലിലും അമ്പരമേട്ടിലുമേന്തണതെന്തിത് പുകയിത് പടരണു കരികരമുടയണു തുടയിലെ പിടിവള്ളി പൊടിയണ തുടങ്ങിത് ചെറുമ്പും ചൂരും കെട്ടിപ്പോടും നേരം തീരം കാണാൻ ആടിത്താടി താളം തെറ്റിക്കേളം വീരൻ തീയിൽ തീരുന്നോ അടിച്ചമർത്തപ്പെട്ടവന്റെ ആത്മരോഷത്തിൽ നിന്നും നമുക്ക് വീണ്ടും നടന്നു തുടങ്ങാം. മറന്നു പോവാതിരിക്കാൻ ഒരിക്കൽ കൂടി പറയട്ടെ, ഇത് കേരള ചരിത്രത്തിലേക്കുള്ള തിരിഞ്ഞുനോട്ടമല്ല, കഴിഞ്ഞുപോയ കാലങ്ങളിലേക്കുള്ള ചെറിയൊരു എത്തിനോക്കൽ മാത്രം. ആ നോട്ടം ഇനി ചെന്നു നിൽക്കുന്നത് അകാലത്തിൽ എരിഞ്ഞടങ്ങിയ ഒരു പെൺകുട്ടിയുടെ അരികിലാണ്. നമ്മളിൽ എത്ര പേർ ശോഭയെ ഓർക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൂടും. മറന്നു തുടങ്ങിയവർക്കു വേണ്ടി വീണ്ടും പറയട്ടെ, ഒരു കാലത്ത് തെന്നിന്ത്യൻ ചലച്ചിത്രവേദിയിലെ താരോദയം, ചെറുപ്രായത്തിനുള്ളിൽ ദേശീയ പുരസ്കാരമടക്കം ഒട്ടേറെ ബഹുമതികൾ വാങ്ങിക്കൂട്ടിയ ഉർവശി ശോഭ. മാനസിക ആരോഗ്യത്തെക്കുറിച്ചും വിഷാദരോഗത്തെക്കുറിച്ചും കുടുംബ സാമൂഹിക പശ്ചാത്തലങ്ങൾ കുട്ടികളിൽ ഉണ്ടാക്കുന്ന മാനസിക ആഘാതങ്ങളെക്കുറിച്ചുമൊന്നും സാമൂഹ്യ മാധ്യമങ്ങൾ സ്ഥിരം ചർച്ചാവേദികളാവുന്നതിനും മുൻപുള്ള കാലം. സ്വപ്നം കാണുന്നതിലും അപ്പുറം കൈപ്പിടിക്കുള്ളിൽ ഒതുക്കാൻ കഴിഞ്ഞിട്ടും ജീവിത നൈരാശ്യത്തിനെ നേരിടാനുള്ള മനോബലം സ്വരുക്കൂട്ടാനാവാതെ ഒരു സാരിത്തുമ്പിൽ ജീവനൊടുക്കുമ്പോൾ ശോഭയ്ക്ക് വയസ്സ് വെറും 17. ദുരൂഹതകൾ ഏറെ നിലനിൽക്കുന്നുണ്ടെങ്കിലും ശോഭ സ്വയം ജീവനൊടുക്കി എന്ന് തന്നെയത്രേ ഇന്നും ഔദ്യോഗിക നിഗമനം. ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടമായിരുന്നു. അടുത്ത് വരുന്തോറും ആ ഇഷ്ടം കൂടിയിട്ടേയുള്ളൂ. എന്നും പരസ്പരം ഇങ്ങനെ സ്നേഹിച്ച് ഒരുപാട് കാലം ഒരുമിച്ച് ജീവിക്കണമെന്നാണ് എനിക്ക്. ശോഭ, കുറച്ചുകൂടി ഹാപ്പി ആയിട്ട് പറയൂ, വാക്കുകളിൽ ഇമോഷൻസ് വരട്ടെ. ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടമായിരുന്നു. അടുത്ത് വരുന്തോറും ആ ഇഷ്ടം കൂടിയിട്ടേയുള്ളൂ. എന്നും പരസ്പരം ഇങ്ങനെ.
ഇതെന്താണിത്? സ്വന്തം കാമുകനോട് പ്രണയം തുറന്നു പറയുന്ന സീനാണിത്. ചിരിയും നാണവും എല്ലാം മുഖത്ത് കാണട്ടെ. ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടമായിരുന്നു. എന്താണിത്? മുഖത്തെ ചിരി കാണട്ടെ, പ്രണയം വാക്കുകളിൽ കാണട്ടെ, കുറച്ചുകൂടി ഇമോഷൻസ് വരട്ടെ. എന്താണിത്? കുറച്ചുകൂടി ഇമോഷൻസ് വരട്ടെ, മുഖത്തെ ചിരി കാണട്ടെ, പ്രണയം വാക്കുകളിൽ കാണട്ടെ. നിർത്ത് നിർത്ത്. പ്രണയം, സ്നേഹം, എനിക്ക് പുച്ഛമാണ് ആ വാക്കുകളോട്. നിങ്ങൾക്കറിയുമോ, ഇങ്ങനെ ഒരു ജീവിതമാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഞാൻ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന, എന്നെ സംരക്ഷിക്കുന്ന ഒരാളിൻ്റെ കൂടെ ഒരുപാട് കാലം ഒരുമിച്ച് ജീവിക്കാൻ. മറ്റൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ശോഭേ, ശോഭേ, കതകു തുറക്കൂ, കതകു തുറക്ക. എന്താണ് അകത്ത്? മയിലാട്ടം കണ്ട് താമസിച്ച്, കാളകേറ പൊന്മലയിൽ കാളകളി കണ്ട് താമസിച്ച്, മുക്കുകേറ പൊന്മലയിൽ മുക്കുകളി കണ്ട് താമസിച്ച്, കുതിരകേറ മാമലയിൽ കുതിരകളി കണ്ട് താമസിച്ച്, നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യ ഭഗവാനോ ഭഗവാനോ നുദിച്ചാൻ കഴിഞ്ഞ് കൊല്ലത്തിലും കുട്ടലിലും നെല്ലും കെട്ടിയെടുത്തും കൊണ്ടൊരായിരം പുലക്കയ്യും വീശി വരും കാരണോരെ പെരുമയും ഭൂമിയിലെ പുലയോരെ കഥ പറ പുലമകൾ സരസ്വതി നാവിലാണ് കഥ പറ മുട്ടിപ്പാട്ടുപാടി കിളിയാട്ടി നരിയാട്ടി രാവിടത്തും പോലെ കഥ ചെല്ലിപ്പുല്ലും കച്ചപ്രാന്റെ കള്ളക്കണ്ണും പറിച്ചെറിഞ്ഞില്ല പടി കടന്നു ഈ പുലക്കള്ളി കഥ പെരുമയ ഭൂമികളിൽ പല ഭൂമി കൊയ്തെടുത്ത് വരും കാലക്കാലം നൊറ്റ പുലയോരെ പഴങ്കഥ പറ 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 മനസ്സ് കടിഞ്ഞാണില്ലാത്ത ഒരു കുതിരയാണെന്ന് ആരോ പറഞ്ഞത് എത്ര ശരിയാണ് അല്ലേ? എത്ര മെരുക്കുവാൻ ശ്രമിച്ചിരുന്നിരുന്നാലും ചില നേരങ്ങളിൽ നമ്മുടെ ചൊൽവാക്കിന് നിൽക്കാതെ അതങ്ങ് പിടിവിട്ടു പോകും. സ്വപ്നം കണ്ടതും മോഹിച്ചു പോയതും വെട്ടിപ്പിടിച്ചതും നേടിയെടുത്തതും ഒന്നും തന്നെ അർത്ഥമില്ലാതെ പോകുന്ന ചില നിമിഷങ്ങൾ. മനസ്സിൻ്റെ താളം
എവിടെയോ പിഴച്ചുപോയ ശോഭയ്ക്കരികിൽ നിന്ന് നമുക്ക് കാലത്തിൻ്റെ ഏടുകൾ വീണ്ടും മറിച്ചു തുടങ്ങാം. കാലം ഒരുപാട് കടന്നുപോയി. കേരള ഭൂമിയും ഒരുപാട് മാറി. മാറ്റിയും മറിച്ചും എഴുതിയ മലയാളക്കരയുടെ പുസ്തകത്തിൽ നിന്നും ഇനി മഴയിൽ കുതിർന്നൊരു താളെടുക്കട്ടെ. മലയാളിക്ക് മഴ കവിത പോലെയാണ്. മണ്ണും മനസ്സും ചിലപ്പോഴൊക്കെ മിഴിയും നിറച്ച് ഇടയ്ക്കിടയ്ക്ക് പെയ്തു പോകുന്ന മഴ. മനുഷ്യനെ മോഹിപ്പിക്കുന്ന മാസ്മരിക ഭംഗിയാണ് മഴയ്ക്കെന്നുമുള്ളത്. പുതുമണ്ണിൻ്റെ മണവും പേറി മഴയെത്തുമ്പോൾ ചിലർക്കത് പ്രണയമാണ്, വിരഹമാണ്, സാന്ത്വനമാണ്, പ്രതീക്ഷയാണ്, മരവിപ്പുമാണ്. അങ്ങനൊന്ന് പെയ്തു തുടങ്ങിയ മഴയാണ് 2018 പൊൻചിങ്ങ മാസത്തിൽ മലയാളക്കരയാകെ ആർത്തിരമ്പിയത്. കേരള മനസാക്ഷിയെ എക്കാലവും വേട്ടയാടുന്ന ദുരന്ത ചിത്രമായി മാറിയ പ്രളയകാലം. ഭൂമിയും മണ്ണും മനുഷ്യനുമടക്കം സകല ജീവജാലങ്ങളും വിറങ്ങലിച്ചു നിൽക്കവേ സംഹാരഭാവം പൂണ്ടാടിയ മഴയ്ക്ക് മുമ്പിൽ ജാതിയും മതവും പണവും പാർട്ടിയും അടക്കമുള്ള മതിൽക്കെട്ടുകൾ അത്രയും തകർന്നു വീണു. നാടെമ്പാടും നാശനഷ്ടങ്ങളും ജീവഹാനിയും വിതച്ച് കാലനെ പോലെ കാലവർഷം താണ്ഡവമാടവേ അനിതര സാധാരണമായ ഇച്ഛാശക്തിയോടെ കേരളം ചെറുത്തുനിന്നു. ചരിത്രം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിന് ശേഷം കരകയറാനാവാത്ത തകർച്ചയിലേക്ക് കൂപ്പുകുത്തിയിടത്തു നിന്ന് കരളുറപ്പോടെ കയറി വന്ന കേരളത്തിൻ്റെ പോരാട്ടം ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ ചരിത്രമായി മാറി. எதிர்காலத்தின் கண்ணாவை மடியிலே ஏந்திக் கொண்டு ஜீவநதி Samasta
ഈ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. തിരിഞ്ഞു നോക്കാനും എടുത്തു വായിക്കുവാനും കേരളത്തിൻ്റെ പുസ്തകത്തിൽ ഇനിയും കഥകൾ എത്രയോ ബാക്കി. ഓരോ പ്രണയവും വിരഹവും പകയും ചെറുത്തുനിൽപ്പും നിരാശയും പ്രതീക്ഷയും എല്ലാം ചേർന്ന് മെനഞ്ഞെടുത്ത താളുകളുമായി ഓരോ ഹൃദയത്തുടിപ്പിലും കഥകൾ പറഞ്ഞ് മലയാള മണ്ണ് നിലകൊള്ളുമ്പോൾ മഹാകവി വള്ളത്തോളിൻ്റെ വരികൾ നമുക്കും ഏറ്റുപാടാം. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്കു ഞരമ്പുകളിൽ.